ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് എഗ് ഫ്രൈ മസാല എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എടുത്തതെന്ന് പറയാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു 5 മുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കൊത്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു അര ഇഞ്ച് അര ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് നെടുകെ കീറി രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് ചേർക്കുന്ന മസാല എന്ന് വെച്ചാൽ നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഗരം മസാലപ്പൊടി, പിന്നെ ഞാൻ കാശ്മീരി ചില്ലി നോർമൽ ചില്ലി പൗഡർ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോൾ എത്രത്തോളം അളവിൽ ചേർത്തിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഉപ്പ്. പിന്നെ ഞാനിതിനകത്ത് ചേർക്കാൻ പോകുന്നത് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് കോക്കനട്ട് ഓയിൽ. നമ്മുടെ നാടൻ പച്ച വെളിച്ചെണ്ണയാണ് നമ്മളിന്ന് ഈ കറിക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നാടൻ പച്ച വെളിച്ചെണ്ണ നമുക്ക് നാടനാണോ നാടനല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒരുപാട് മാർഗ്ഗമുണ്ട്. നമ്മൾ വായി വെക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ടേസ്റ്റിൽ നിന്ന് അറിയാൻ പറ്റും നാടൻ പച്ച വെളിച്ചെണ്ണ എങ്ങനെ ഇതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയുടെ വ്യത്യാസം അറിയാൻ പറ്റുന്നതെന്ന് വെച്ചാലും അതിൻ്റെ സ്മെല്ലിൽ നിന്ന്. പ്യുവർ വെളിച്ചെണ്ണയാണെങ്കിൽ കോക്കനട്ടിൻ്റെ കറക്റ്റ് സ്മെല്ല് നമുക്ക് കിട്ടും. പിന്നെ പ്യുവർ വെളിച്ചെണ്ണ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല. പക്ഷേ മായം ചേർത്ത വെളിച്ചെണ്ണയാണെങ്കിൽ നമുക്ക് 2-3 വർഷമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ തേങ്ങ ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ ഒരു 6 മാസത്തിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് കനച്ച സ്മെല്ല് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വെളിച്ചെണ്ണ മായം ചേർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ തരംതിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. എങ്ങനെ ശരിയാക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2ആയിട്ട് പൊളർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഹോളായിട്ടിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഒരാൾക്ക് മുട്ട പൊളർന്ന് കൊടുത്താൽ അത്ര ഇഷ്ടപ്പെടത്തില്ല. അയാൾക്ക് ഇങ്ങനെ മുട്ടനായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് മസാലയൊക്കെ കയറാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ഇതിനകത്ത് ചേർക്കും. നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫ്ലെയിം ലോയിൽ വെച്ചേക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് ഈ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലോട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി, ഇച്ചിരി എണ്ണ ചൂടാക്കിപ്പോയായിരുന്നു. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് പാനിൻ്റെ എല്ലാ വശത്തോട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട വെച്ചെടുത്ത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറിച്ചും തിരിച്ചു വിട്ട് അതിൻ്റെ എല്ലാ സൈഡും നമുക്കിങ്ങനെ ഒരുപാടങ്ങ് മൊരിയണ്ട, എന്നാലും നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് ചെറിയൊരു ബ്രൗൺ നിറമാകും. അപ്പോൾ മുട്ട ഈ ഹോളായിട്ട് ഇട്ടത് നമ്മൾ ഉരുട്ടി തിരിച്ചും മറിച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ മുട്ടയുടെ അകത്തിരിക്കുന്ന മഞ്ഞക്കുരു പോകാതെ സൂക്ഷിച്ച് വേണം ഇത് നമ്മൾ തിരിച്ചും മറിച്ചിട്ട് മൊരിച്ചെടുക്കേണ്ടത്. അങ്ങനെ മുട്ട ഫ്രൈ ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. മഞ്ഞക്കുരു ഒന്നും പോയിട്ടില്ല. എല്ലാ സൈഡും തിരിച്ചു മറിച്ച് വിട്ട് മരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുഴുവനെയുള്ള മുട്ടയും റെഡിയായിട്ടുണ്ട്. മസാല തയ്യാറാക്കാൻ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീണ്ടും എണ്ണ ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചതിനകത്തുനിന്ന് 1 തണ്ട് കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഒരു നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതിനകത്തിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒരുപാട് ബ്രൗൺ ആയില്ല, എന്നാലും നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല മൊരിയുന്ന മണം വരുന്നുണ്ട്.
അപ്പോൾ എല്ലാം മൂത്ത് നല്ല പാകത്തിലായിട്ടുണ്ട്. നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ള പൊടിവർഗ്ഗങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. നേരത്തെ മഞ്ഞൾപ്പൊടി നമ്മൾ മസാല ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 1/4 ടീസ്പൂണും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അതിനെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് വാടിയ ശേഷം നമുക്ക് നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാരണം മുളക് പൊടി ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അവസാനം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നമുക്കിനി മുളക് പൊടി ചേർത്ത് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്. അതിൽ 1/2 ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയുമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമുക്കിനകത്ത് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഞാൻ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. നമുക്കിതിനെ ഇതിൽ നിന്ന് നന്നായിട്ട് പച്ചമണം പോകുന്നവരെ ഉള്ളിയുടെ കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് പച്ചമണമൊക്കെ പോയി നല്ല ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്നൊക്കെ നോക്കാം. പിന്നെ ഇത് എഗ് ഫ്രൈ മസാലയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്രേവി ഒന്നും ആവശ്യമില്ല. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ആവശ്യം. പിന്നെ അഥവാ നിങ്ങൾക്കിപ്പോൾ ഗ്രേവി വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കാം. എനിക്കിപ്പോൾ ഇത്തിരി ഗ്രേവി വേണം, കാരണം ഞാൻ അപ്പത്തിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിനെ മാക്സിമം ഡ്രൈ ആക്കാം. എന്നാലും ഇത് ഡ്രൈ ആകുന്നുണ്ട്, ഒരുപാട് നമ്മൾ ഗ്രേവി വെക്കുന്നില്ല അതിന്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിടണം. നമ്മൾ എന്നിട്ട് ഈ സ്പൂൺ വെച്ചിട്ട് ഈ മസാലയൊക്കെ ഈ മുട്ടയുടെ പുറത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ മസാലയൊക്കെ മുട്ടയിലോട്ട് ഇറങ്ങി പിടിച്ചോളും. പിന്നെ ഈ ഫുൾ മുട്ട നമ്മൾ ഹോൾ ഇട്ടതുകൊണ്ട് അതിനകത്തൂടെ എൻ്റെ മസാലയൊക്കെ ഉള്ളോട്ട് പോയിക്കോളും. ഒരുപാട് നേരം ഒന്ന് അടുപ്പത്ത് വെക്കണ്ട. ഒരു 5 മിനിറ്റ് കൂടെ നമ്മൾ ഈ മുട്ട വേണമെങ്കിൽ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. മുട്ട തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ മസാല പുറത്തോട്ട് നമ്മൾ കോരി വെച്ച് കൊടുക്കണം. അപ്പം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മസാല ചെല്ലും. അപ്പോൾ നമ്മൾ 5 മിനിറ്റും കൂടെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയ്ക്കകത്ത് മസാലയെല്ലാം പിടിച്ച് നമ്മുടെ എഗ് ഫ്രൈ മസാല റെഡിയാവും. നമ്മുടെ എഗ് ഫ്രൈ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു 5 മിനിറ്റ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കെന്നിട്ട് സെർവിങ് പ്ലേറ്റോട്ട് മാറ്റാം. അപ്പോൾ ഇത് സെർവിങ് പ്ലേറ്റോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കാണാം. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ അടപ്പുണ്ട്. മുട്ടയൊക്കെ എല്ലാ സൈഡിലും മസാല പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ എഗ് ഫ്രൈ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.